പതിനഞ്ചാമത്തെ എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ രാത്രിയിൽ ടെൻഷൻ അടിച്ചിരിക്കുന്ന മാഡം ടിഫാനിയാണ് കാണിക്കുന്നത്. സോണി പോയിട്ട് വളരെയധികം നേരമായിരിക്കുന്നു. രാത്രി ഇരുട്ടിയിരിക്കുന്നു. നേരം വൈകിട്ടും സോണിയെ കാണാത്തത് കൊണ്ട് മാഡം ടിഫാനി ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഫോൺ വിളിച്ച് നോക്കിയിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ല. മാഡം ടിഫാനി ആകട്ടെ തനിക്കുണ്ടായ ആക്സിഡൻറ്റും ഇനാ ഗ്രൂപ്പിൻ്റെ ചെയർമാൻ്റെ ഭീഷണിയും ഓർമ്മ വരുന്നു. അപ്പോഴാണ് സോണി കയറി വരുന്നത്. നീ എവിടെ പോയിരിക്കുകയായിരുന്നു ഇത്രയും സമയം? ഫോൺ വിളിച്ചിട്ട് എന്തെടുക്കാതിരുന്നത്? മാഡം ടിഫാനി വേവലാതിയോട് കൂടി സോണിയോട് ചോദിക്കുകയാണ്. അപ്പോഴാണ് സോണി ഓർക്കുന്നത് തൻ്റെ ഫോൺ ബാറ്ററി തീർന്ന് സ്വിച്ച് ഓഫ് ആയി പോയിരുന്നു. എന്നാൽ മാഡം ടിഫാനി ആകട്ടെ ഒന്നും കൂടി സോണിയുടെ നേരെ ചൂടായിട്ട് റൂമിലേക്ക് കയറി പോകുന്നു. ബഹളം കേട്ട് വന്ന അലക്സ് അന്നം വിട്ട് നിൽപ്പുണ്ടായിരുന്നു. മാഡം ടിഫാനിക്ക് എന്ത് പറ്റിയെന്ന് സോണിയ അലക്സിനോട് ചോദിക്കുന്നു. വൈകി വന്നാൽ പിന്നെ പെണ്ണിനെ വഴക്കു പറയേണ്ടത് അല്ലേ എന്ന് അലക്സ് ചോദിക്കുന്നു. രാത്രി വൈകി മാത്യുവിൻ്റെ കൂടെ എന്തെടുക്കുകയായിരുന്നു സോണിയെന്ന് പറഞ്ഞ് അലക്സ് സോണിയെ കളിയാക്കുന്നു. സോണി ആകട്ടെ അലക്സിനോടൊന്നും മിണ്ടാതെ സ്വന്തം റൂമിലേക്ക് കയറി പോകുന്നു. അന്ന് സോണിയുടെയും മാത്യുവിൻ്റെയും ആദ്യ ദിവസമായിരുന്നു. സോണിയെ ആകട്ടെ മാത്യുവിനെ വിളിച്ച് മാഡം ടിഫാനി ദേഷ്യപ്പെട്ടതൊക്കെ പറയുന്നു. മാഡം ടിഫാനിയുടെ ദേഷ്യം ശരിയാണെന്ന് മാത്യു പറയുന്നു. നമ്മൾ അവരെ നേരത്തെ വിളിച്ച് പറയേണ്ടതായിരുന്നു. ഇനി കാണിക്കുന്നത് ഗ്യാജിൻ ഗ്രൂപ്പിൻ്റെ ജോൺ ഇനാ ഗ്രൂപ്പിൻ്റെ ചെയർമാനെ കാണുവാൻ വരുന്നതാണ്. ഇനാ ഗ്രൂപ്പിൻ്റെ ജീനോ പ്രൊജക്റ്റിനെക്കുറിച്ച് തനിക്കറിയാമെന്ന് ജോൺ പറയുന്നു. അത് വെളിപ്പെടുത്താതെ ഇരിക്കണമെങ്കിൽ ഇനാ ഗ്രൂപ്പിൻ്റെ കൺസ്ട്രക്ഷൻ ഫീൽഡിലെ 20% ഓഹരികൾ തനിക്ക് തരണമെന്ന് ജോൺ ചെയർമാനെ ഭീഷണിപ്പെടുത്തുകയാണ്. ജീനാ പ്രൊജക്റ്റിനെക്കുറിച്ച് തനിക്കറിയാമെന്നും താൻ അതിനുള്ള എവിഡൻസ് എല്ലാം കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തനിക്കൊരു ഉത്തരവ് തരുവാൻ പറഞ്ഞ് ജോൺ അവിടെ നിന്ന് പോകുന്നു. ഇത് കേട്ട് ഇനാ ഗ്രൂപ്പിൻ്റെ ചെയർമാന് അപാരമായ ദേഷ്യം വരുന്നു. ഇനി കാണിക്കുന്നത് ടോം തൻ്റെ ഫ്രണ്ടുമായി ഭക്ഷണം കഴിക്കുന്നതാണ്. ജോൺ സോണിയുടെയും മാഡം ടിഫാനിയുടെയും പുറകെയാണെന്ന് അദ്ദേഹം പറയുന്നു. ജോണിനെ കുറിച്ച് സോണിയയ്ക്ക് മുന്നറിയിപ്പ് കൊടുക്കുവാനായി ടോം സോണി താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നു. അപ്പോഴാണ് രണ്ടുപേർ സോണിയുടെ ഫ്ലാറ്റിൽ അതിക്രമിച്ച് കയറുന്നത് ടോം കാണുന്നത്. ടോം അവരെ പിടിക്കുവാൻ ശ്രമിക്കുമെങ്കിലും അവർ കടന്നു കളയുന്നു. അപ്പോഴേക്കും മാഡം ടിഫാനിയും വന്നായിരുന്നു. സോണിയ നിങ്ങളുടെ സ്വന്തം മകളല്ലേ എന്ന് ടോം മാഡം ടിഫാനിയോട് ചോദിക്കുകയാണ്. മാഡം ടിഫാനിയുടെയും സോണിയുടെയും പുറകെയാണ് ജോണെന്നും പ്രൊജക്റ്റ് ജീനെക്കുറിച്ച് ജോൺ ലോകത്തോട് വെളിപ്പെടുത്തുവാൻ സാധ്യതയുണ്ടെന്നും ടോം പറയുന്നു. തൻ്റെ വീട് തലകീഴായി കിടക്കുന്നത് കണ്ട് സോണിയ അന്തം വിടുകയാണ്. ഇതിനെല്ലാം കാരണം മാഡം ടിഫാനിയാണെന്ന് പറഞ്ഞ് സോണിയ വഴക്കുണ്ടാക്കുന്നു. സോണിയുടെ മേൽ എപ്പോഴും ഒരു കണ്ണ് വേണം. സോണിയയ്ക്ക് ആപത്ത് പിണയുവാൻ സാധ്യതയുണ്ടെന്ന് ടോം അലക്സിനെ വിളിച്ചു പറയുന്നു. ഇനി കാണിക്കുന്നത് ടോം ജോണിനോട് സോണിയെ വെറുതെ വിടുവാനായി അപേക്ഷിക്കുന്നതാണ്. എന്നാൽ ജോൺ ആകട്ടെ ടോമിന് തന്നെക്കുറിച്ചൊന്നും അറിയത്തില്ലെന്നും ടോം ഇനി കളി കാണുവാൻ പോകുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞ് ടോമിനെ പരിഹസിച്ചു പോകുന്നു. ഇനി കാണിക്കുന്നത് ജോൺ മാഡം ടിഫാനിയെ കാണുന്നതാണ്. ജീന പ്രൊജക്റ്റിനെക്കുറിച്ച് ജോൺ ലോകത്തോട് വെളിപ്പെടുത്തിയാൽ തനിക്കൊന്നുമില്ലെന്ന രീതിയിൽ മാഡം ടിഫാനി സംസാരിക്കുമെങ്കിലും ജീന പ്രൊജക്റ്റ് ലോകം അറിഞ്ഞു കഴിഞ്ഞാൽ സോണിയും മാഡം ടിഫാനിയും പെടുമെന്ന കാര്യം തനിക്കറിയാമെന്ന് ജോൺ പറയുന്നു. അതോടുകൂടി സോണിയെക്കുറിച്ചുള്ള എല്ലാ കുറ്റവും സ്വയം ഏറ്റെടുത്ത് ജയിലിൽ പോകുവാൻ മാഡം ടിഫാനി റെഡിയാവുകയാണ്. എന്നാൽ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയ ചോയ് ആകട്ടെ മാത്യുവിൻ്റെ അടുത്ത് ഇതിനെക്കുറിച്ച് പോയി പറയുന്നു. മാത്യു ഈ കാര്യത്തിന് വേണ്ടി ഡയനെ സമീപിക്കുകയാണ്. ഇതിൻ്റെ നിയമവശങ്ങളെല്ലാം ചർച്ച ചെയ്ത് ഇതിൽ നിന്ന് മാഡം ടിഫാനിയെ ഊരിയെടുക്കുവാൻ കഴിയത്തില്ലെന്ന് മാത്യു മനസ്സിലാക്കുന്നു. മാഡം ടിഫാനിക്ക് വേണ്ടി വാദിക്കുവാനായി മാത്യു തയ്യാറാവുകയാണ്. പക്ഷേ മാത്യു അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മാത്യുവിൻ്റെ ജഡ്ജി സ്ഥാനം നഷ്ടപ്പെടുമെന്ന് ഡയാന മുന്നറിയിപ്പ് നൽകുന്നു. എന്നാൽ സോണിയുടെ നല്ലതിനു വേണ്ടി ജഡ്ജി സ്ഥാനം പോലും ഉപേക്ഷിക്കുമെന്ന് മാത്യു ഡയാനയോട് പറയുകയാണ്. ടോം സിനിമാ ജീവിതം ഉപേക്ഷിച്ചു. ഇനി മാത്യു ജഡ്ജി സ്ഥാനവും കൂടി ഉപേക്ഷിച്ചാലോ? മാഡം ടിഫാനി മാത്യുവിനെ കാണുവാൻ വരികയാണ്. മാഡം ടിഫാനി ഇപ്പോൾ സറണ്ടർ ആകരുതെന്നും ഈ പ്രശ്നങ്ങൾക്കെല്ലാം നമുക്കൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാമെന്നും മാത്യു പറയുന്നു. താങ്കൾക്ക് കിട്ടിയിട്ടില്ലാത്ത വിവരങ്ങൾ കൂടി മാത്യു മാഡം ടിഫാനിയോട് ചോദിക്കുകയാണ്. എന്നാൽ മാഡം ടിഫാനി ആകട്ടെ മാത്യു തന്നെ സഹായിക്കേണ്ടെന്ന് പറയുന്നു. താൻ ചെയ്ത പാപങ്ങൾക്കുള്ള ശിക്ഷയായിട്ട് താനിത് കരുതിക്കൊള്ളാമെന്ന് മാഡം ടിഫാനി പറയുന്നു. എന്നാൽ മാത്യു അങ്ങനെ ഇത് വിടുവാൻ തയ്യാറാകുന്നില്ല. ഇത് സോണിയെ സംബന്ധിച്ച വിഷയമായത് കാരണം മാഡം ടിഫാനിയെ രക്ഷിക്കുവാൻ വേണ്ടി കള്ളത്തരത്തിലുള്ള എവിഡൻസ് ആണെങ്കിൽ പോലും താൻ ഉണ്ടാക്കുമെന്ന് പറയുന്നു. ഇത് കേട്ട് ഡയാന പോലും ഞെട്ടിപ്പോകുന്നു. ഡയാന ആകട്ടെ സോണിയെ പോയി കാണുകയാണ്. മാഡം ടിഫാനിയെ രക്ഷിക്കുവാൻ വേണ്ടി മാത്യു ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഡയാന സോണിയോട് പറയുന്നു. മാത്യുവിൻ്റെ ജോലിയെ പോലും ഇത് ബാധിക്കുവാൻ സാധ്യതയുണ്ടെന്ന് സോണിയ മനസ്സിലാക്കുന്നു. തന്നോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയുവാൻ മനസ്സ് കാണിച്ചതിന് ഡയാനയോട് നന്ദി പറഞ്ഞ് സോണിയ പോകുന്നു. സോണി നേരെ ചെല്ലുന്നതാകട്ടെ മാത്യുവിൻ്റെ അടുത്തേക്കാണ്.
തനിക്ക് വേണ്ടി ഇത്രയും റിസ്ക് എടുക്കുവാൻ മാത്യു തയ്യാറായതോർത്ത് മാത്യുവിനെ കെട്ടിപ്പിടിച്ച് അവൾ കരയുന്നു. മാത്യുവിനോട് ഇതിൽ ഇടപെടരുതെന്ന് സോണിയ പറയുകയാണ്. മാത്യുവിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തനിക്ക് സഹിക്കാനാകത്തില്ലെന്നും സോണിയ പറയുന്നു. ഇനി കാണിക്കുന്നത് തൻ്റെ സങ്കടങ്ങളും പരിഭവങ്ങളെല്ലാം അലക്സിനോട് സോണിയ പോയി പറയുന്നതാണ്. അലക്സ് ആകട്ടെ കൊറിയ വിട്ട് എബ്രോഡ് പോകുന്ന കാര്യം ഇതുവരെ സോണിയോട് പറഞ്ഞിട്ടും കൂടിയില്ല. അപ്പോഴാണ് ജോൺ സോണിയെ കാണുവാൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഒരു ജഡ്ജിയും ടോമിനെയും വശത്താക്കുവാൻ സോണിയ കാണിച്ച കഴിവിനെ ജോൺ പ്രശംസിക്കുകയാണ്. ജോണിനെ നിലയ്ക്ക് നിർത്തുവാൻ എന്തായുധമാണ് മാഡം ടിഫാനിയുടെ കയ്യിലുള്ളതെന്ന് ജോൺ സോണിയോട് തുറന്നു ചോദിക്കുന്നു. ജോൺ ജീന പ്രൊജക്റ്റിനെ കുറിച്ച് ലോകത്തോട് പറയുമെന്ന് സോണിയോട് ഭീഷണിപ്പെടുത്തുന്നു. സോണിയാകട്ടെ ജോണിനോട് പോയി പറയുവാനും പറയുന്നു. ടോമിൻ്റെ അടുത്ത് നിന്ന് നല്ല ഇടി കിട്ടാറുണ്ടല്ലേ എന്നും ജോണിനോട് പരിഹസിച്ച് സോണിയ ചോദിക്കുന്നു. ജോണിൻ്റെ അഭിമാനത്തിന് കിട്ടാവുന്ന ഏറ്റവും വലിയ പ്രഹരമായിരുന്നു അത്. സോണിയ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. അപ്പോഴാണ് ഇന ഗ്രൂപ്പിൻ്റെ ചെയർമാൻ ജോണിനെ വിളിക്കുന്നത്. താൻ ഗാജിൻ ഗ്രൂപ്പിൻ്റെ ചെയർമാനെ വിളിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെന്നും ഇനി ജോണിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഭീഷണി ഉണ്ടായിക്കഴിഞ്ഞാൽ താൻ ചുമ്മാതെ ഇരിക്കത്തില്ലെന്നും ഇന ഗ്രൂപ്പിൻ്റെ ചെയർമാൻ ജോണിന് മുന്നറിയിപ്പ് കൊടുക്കുന്നു. സോണിയും അലക്സും പുറത്തുനിന്ന് വന്നപ്പോൾ അലക്സിനെ മാഡം ടിഫാനി വിളിച്ച് തൻ്റെ റൂമിലേക്ക് കൊണ്ടുപോകുന്നു. ബാക്കിയുള്ള തൻ്റെ ഡ്രസ്സും കൂടി അലക്സിനെ മാഡം ടിഫാനി കൊടുക്കുന്നു. അതെല്ലാം വിറ്റ് കാശാക്കുവാൻ മാഡം ടിഫാനി പറയുന്നു. പിറ്റേ ദിവസം മാഡം ടിഫാനി സോണിയുടെ ഫ്ലാറ്റ് വിട്ടുപോകുവാൻ തയ്യാറെടുക്കുകയാണ്. അതിനു മുമ്പ് സോണിയ മാഡം ടിഫാനിക്ക് കൊടുത്ത അക്കൗണ്ടിൻ്റെ പാസ്ബുക്ക് ഡൈനിങ് ടേബിളിൽ വെക്കുന്നു. അപ്പോഴാണ് സോണിയ പുറത്തേക്ക് വരുന്നത്. മാഡം ടിഫാനി പോവുകയാണെന്ന് മനസ്സിലാക്കിയ സോണിയ മാഡം ടിഫാനിയോട് ഇരിക്കുവാൻ പറയുന്നു. അപ്പോഴാണ് തൻ്റെ പാസ്ബുക്ക് സോണിയ കാണുന്നത്. അത് തുറന്നു നോക്കിയ സോണിയയ്ക്ക് മനസ്സിലാകുന്നു മാഡം ടിഫാനി സോണിയ കൊടുത്ത പൈസയിൽ നിന്നും ഒരു രൂപ പോലും ഉപയോഗിച്ചിരുന്നില്ല. സോണിയയ്ക്ക് വേണ്ടിയിട്ട് മാഡം ടിഫാനി അതെല്ലാം മാറ്റിവെക്കുകയായിരുന്നു. മാഡം ടിഫാനി തൻ്റെ അമ്മയാണെന്ന കാര്യം താൻ ഒരിക്കലും അറിയത്തില്ലെന്ന് മാഡം ടിഫാനി കരുതിയെന്ന് സോണിയ ചോദിക്കുകയാണ്. വിദേശത്ത് മാഡം ടിഫാനി സോണിയ വളർത്തുമ്പോൾ ഒരിക്കൽ ഇന ഗ്രൂപ്പിൻ്റെ ചെയർമാൻ മാഡം ടിഫാനി കാണുവാൻ വന്നിരുന്നു. അവരുടെ സംസാരത്തിൽ നിന്ന് മാഡം ടിഫാനി സോണിയുടെ അമ്മയാണെന്നും ഇന ഗ്രൂപ്പിൻ്റെ ചെയർമാൻ തൻ്റെ അച്ഛനാണെന്നുമുള്ള സത്യം സോണിയ തിരിച്ചറിയുന്നു. ഇന ഗ്രൂപ്പിൻ്റെ ചെയർമാൻ വേറെ വിവാഹം കഴിച്ചതിനാൽ തനിക്കൊരു സ്ഥാനവും ഉണ്ടാകത്തില്ലെന്ന് സോണിയ അന്നേ മനസ്സിലാക്കിയിരുന്നു. മാഡം ടിഫാനി എങ്ങോട്ടും പോകരുതെന്നും ഒരിടത്ത് സറണ്ടർ ചെയ്യേണ്ട കാര്യവുമില്ലെന്നും സോണിയ പറയുന്നു. താനെല്ലാം കൈകാര്യം ചെയ്തോളാമെന്നും സോണിയ മാഡം ടിഫാനിക്ക് വാക്കുകൊടുക്കുന്നു. മാഡം ടിഫാനി തൻ്റെ അടുത്തുണ്ടായിരിക്കണമെന്നും തനിക്ക് മാഡം ടിഫാനിയെ അമ്മയെന്ന് വിളിക്കുവാൻ ആഗ്രഹമുണ്ടെന്നും സോണിയ പറയുന്നു. സോണിയയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നു എന്ന് മനസ്സിലാക്കിയ മാഡം ടിഫാനി ആകട്ടെ വാവിട്ട് കരയുന്നു. സോണിയ മാത്യുവുമായിട്ട് ഡിന്നർ കഴിക്കുവാൻ പോവുകയാണ്. വരുന്നതിന് മുമ്പ് മാത്യുവിൻ്റെ ഷർട്ടിൽ അവൾ കുത്തിവെച്ച മെസ്സേജുകളെല്ലാം അവൾ എടുത്തു മാറ്റുന്നു. ഇനി കാണിക്കുന്നത് ടോം ഡയറക്ടർ ആയതിനു ശേഷം ഗാജൻ ഗ്രൂപ്പിൻ്റെ സെയിൽസിലുണ്ടായ കയറ്റത്തെക്കുറിച്ച് ബോർഡിംഗ് മീറ്റിൽ ടോം ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോഴാണ് ടോമിൻ്റെ അസിസ്റ്റൻറ്റിൻ്റെയും ബോഡി ഗാർഡ് അലക്സിൻ്റെയും സഹായത്തോടു കൂടി സോണിയ ബോർഡ് മീറ്റിങ്ങിലേക്ക് ചെന്ന് കയറുന്നത്. ജോൺ ആകട്ടെ അപ്പോൾ സംസാരിക്കുവാൻ തുടങ്ങുകയായിരുന്നു. താൻ ഇന ഗ്രൂപ്പിൻ്റെ മകൾ സോണിയാണെന്ന് പറഞ്ഞ് അവൾ എല്ലാവർക്കും സ്വയം പരിചയപ്പെടുത്തുന്നു. എബ്രോഡ് പഠിച്ചു വളർന്ന താൻ കൊറിയയിലേക്ക് വന്ന ദിവസം തന്നെ ഒരു പെണ്ണുകാണൽ ചടങ്ങുണ്ടായിരുന്നു. അത് ഗാജിൻ ഗ്രൂപ്പുമായിട്ടുമായിരുന്നു. അത് തന്നെ വളരെ ടോർച്ചർ ചെയ്ത ഒരു സംഭവമായിരുന്നു ആ പെണ്ണുകാണലെന്ന് സോണിയ എല്ലാവരോടുമായി പറയുന്നു. അന്ന് വാഷ്റൂമിലേക്ക് പോയ സോണിയയുടെ പിന്നാലെ ജോണും വന്നായിരുന്നു. തന്നെ വശത്താക്കുവാൻ വേണ്ടിയല്ലേ സോണിയ ഇത്ര കഷ്ടപ്പെടുന്നതെന്ന് ജോൺ അവിടെ വെച്ച് ചോദിക്കുകയാണ്. ആ രാത്രി ജോണിന് ഓർമ്മയുണ്ടോ എന്ന് സോണിയ ചോദിക്കുന്നു. എന്നാൽ സോണിയ ഒരു കള്ളിയാണെന്നും അവളെ ഉടനെ തന്നെ അവിടെ നിന്ന് ഇറക്കി വിടുവാനുമായി ജോൺ എല്ലാവരോടുമായി പറയുകയാണ്. എന്നാൽ ജോൺ തന്നോട് എങ്ങനെ പെരുമാറി എന്നതിൻ്റെ തെളിവായി സോണിയ ഒരു വോയിസ് റെക്കോർഡിംഗ് അവിടെയുള്ള എല്ലാവരെയും കേൾപ്പിക്കുന്നു. ജോൺ സോണിയയോട് പറഞ്ഞ വാക്കുകളാണ് ഇനി കേൾക്കുന്നത്. ഗാജിൻ ഗ്രൂപ്പിൻ്റെ മരുമകളാകണമെങ്കിൽ സോണിയ തന്നെ നല്ല രീതിയിൽ തന്നെ ഇമ്പ്രസ് ചെയ്യിക്കണമെന്ന് ജോൺ പറയുന്നു. ചെയർമാൻ്റെ സ്വത്തുക്കളെല്ലാം തനിക്കുള്ളതാണെന്നും ഒരിക്കൽ തൻ്റെ പേരിൽ എല്ലാ സ്വത്തുക്കളും വന്നു കഴിഞ്ഞാൽ ചെയർമാൻ്റെ രണ്ടാം ഭാര്യ ഉൾപ്പെടെ എല്ലാവരെയും താൻ അടിച്ചു പുറത്താക്കും. സോണിയയ്ക്ക് ഗാജിൻ ഗ്രൂപ്പിൻ്റെ മരുമകളായി നിൽക്കണമെന്നുണ്ടെങ്കിൽ തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ ഇമ്പ്രസ് ചെയ്യണമെന്ന് ജോൺ അവളോട് പറയുകയാണ്. സോണിയ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ ശ്രമിക്കുമെങ്കിലും ജോൺ അവളെ വെറുതെ വിടുന്നില്ല. സോണിയ ഇന ഗ്രൂപ്പിൻ്റെ ചെയർമാനോ അയാളുടെ ഭാര്യയെപ്പോലോ അല്ല ഇരിക്കുന്നതെന്ന് ജോൺ ചൂണ്ടിക്കാണിക്കുന്നു. സോണിയ ഇന ഗ്രൂപ്പിൻ്റെ ജോലിക്കാരത്തിയുടെ മകളല്ലേ എന്ന് ജോൺ അവിടെ വെച്ച് തന്നെ ഗസ് ചെയ്യുകയാണ്. അതുകൊണ്ട് സോണിയ ഒരിടത്ത് പോയാലും താൻ ജീവിക്കാൻ സമ്മതിക്കത്തില്ലെന്ന് ജോൺ പറയുന്നു.
മാത്രമല്ല സോണിയോട് അവിടെ വെച്ച് ജോൺ മോശമായി പെരുമാറുകയും ചെയ്യുന്നു. അതിനുശേഷമാണ് സോണിയ വന്ന് ഭ്രാന്ത് പിടിച്ചതുപോലെ ആ വിവാഹാലോചന മുടക്കുന്നത് തന്നെ. കാര്യങ്ങളെല്ലാം മനസ്സിലായ ടോം ആകട്ടെ എഴുന്നേറ്റ് പോയി ജോണിൻ്റെ ചെകിട്ടത്തിട്ട് ഒന്ന് കൊടുക്കുന്നു. എല്ലാവരും കൂടി ജോണിനെയും ടോമിനെയും പിടിച്ചു മാറ്റുന്നു. സോണിയ ഒരു ചീത്ത പെണ്ണാണെന്നും ഇവൾ ഇനഗ്രൂപ്പിൻ്റെ ജോലിക്കാരത്തിയുടെ മകളാണെന്നും പറഞ്ഞ് ജോൺ ബഹളം വയ്ക്കുന്നു. അവൾ പറയുന്നതൊന്നും വിശ്വസിക്കരുതെന്ന് ജോൺ ചെയർമാനോടും മറ്റുള്ളവരോടുമായി പറയുകയാണ്. എന്നാൽ ഗ്യാജിൻ ഗ്രൂപ്പിൻ്റെ ചെയർമാനാകട്ടെ ജോണിനെ ഗ്യാജിൻ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കുന്നു. ഇനി കാണിക്കുന്നത് വഴിയിൽ കൂടി ഒറ്റയ്ക്ക് നടക്കുന്ന സോണിയാണ്. അവൾ മാത്യുവിനെ വിളിക്കുന്നു. മാത്യു ആകട്ടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സോണിയോട് പെട്ടെന്ന് വീട്ടിലേക്ക് വരുവാൻ പറയുന്നു. സോണിയയ്ക്ക് ഇഷ്ടപ്പെട്ട ഫിഷ് ഫ്രൈ താൻ ഉണ്ടാക്കുവാൻ പോവുകയാണെന്ന് മാത്യു പറയുന്നു. എന്നാൽ താൻ വീട്ടിലേക്ക് വൈകി വരുവാനാണ് സാധ്യതയെന്നും അതുകൊണ്ട് മാത്യു തന്നെ കാത്തിരിക്കാതെ ഭക്ഷണം കഴിക്കുവാനായി സോണിയ പറയുന്നു. തന്നെ വെയിറ്റ് ചെയ്ത് ഭക്ഷണം കഴിക്കാതിരിക്കരുതെന്നും സ്നേഹത്തോട് പറഞ്ഞ് സോണിയ ആ കോള് കട്ട് ചെയ്യുകയാണ്. അങ്ങനെ മാത്യു സോണിയ്ക്ക് ഇഷ്ടമുള്ള മീനൊക്കെ പൊരിച്ചു വെച്ച് സോണിയ കാത്തിരിക്കുകയാണ്. സോണിയെ 8 മണിക്ക് വരുമെന്ന് മാത്യു പ്രതീക്ഷിക്കുന്നു. പക്ഷേ 10 മണി കഴിഞ്ഞിട്ടും സോണിയെ കാണുന്നില്ല. സോണിയെ വിളിക്കുമെങ്കിലും മെസ്സേജ് ബോക്സിലേക്കാണ് ആ കോള് പോകുന്നത്. എന്തോ അപകടം തോന്നിയ മാത്യു ആകട്ടെ സ്വന്തം റൂമിൽ പോയി നോക്കുന്നു. സോണിയ മാത്യുവിൻ്റെ ഷർട്ടിൽ നിന്ന് എല്ലാ മെസ്സേജുകളും എടുത്തു മാറ്റിയിരിക്കുന്നു. മാത്രമല്ല സോണിയ തൻ്റെ വെഡ്ഡിംഗ് റിങ് മാത്യുവിൻ്റെ ബോക്സിൽ വെച്ചിട്ടാണ് പോയിരിക്കുന്നത്. സോണിയ തന്നെ ഉപേക്ഷിച്ചു പോയെന്ന് മാത്യുവിന് മനസ്സിലായി. വേറൊന്നും കൊണ്ടല്ല, സോണിയ മാത്യുവിൻ്റെ ഒപ്പം നിൽക്കുന്നിടത്തോളം കാലം മാത്യുവിന് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. മാത്യുവിൻ്റെ നല്ലതിനാണ് സോണിയ മാത്യുവിനെ ഉപേക്ഷിച്ചു പോകുന്നത്. ആ കാര്യം മനസ്സിലാക്കിയ മാത്യു ആകട്ടെ വിങ്ങി പൊട്ടിക്കരയുന്നു. ആശ്വസിപ്പിക്കാൻ ആരുമില്ലാതെ മാത്യു ഒറ്റയ്ക്ക് നിന്ന് കരയുകയാണ്. അതോടുകൂടി 15-ാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.